വിശ്വരൂപത്തിൽ സ്വയം വിസ്തരിച്ചു. അനന്തരം ഭൗതിക സൃഷ്ടിക്ക് ആവശ്യമായ സമസ്ത ഘടകപദാർത്ഥങ്ങളെയും ആവിഷ്കരിച്ചു. അപ്രകാരം ആദ്യം ഭൗതിക പ്രവൃത്തിയുടെ 16 തത്വങ്ങളുടെ സൃഷ്ടി സംഭവിച്ചു. ഭൗതിക പ്രപഞ്ചങ്ങളുടെ സൃഷ്ടിക്കായാണ് ഇത് ചെയ്തത്. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വായിക്കാം. വായിച്ചോളൂ. അധ്യായം 3. കൃഷ്ണൻ സർവ അവതാരങ്ങളുടെയും സ്രോതസ്. ശ്ലോകം 2. യസ്യാംബസ്തി ശയാനസ്യ യോഗനിദ്രാവിധാന്വതഃ നാഭിഹൃദ്രാംബുജാദാസിർ ബ്രഹ്മ വിസൃജ്യതാം പദി. ഹരേ കൃഷ്ണ. വിവർത്തനം. ശ്രീലപ്രഭുപാദിക്ക് ജയ്. ആ പുരുഷന്റെ ഒരു ഭാഗം പ്രപഞ്ചജലത്തിൽ ശയിക്കുന്നു. അവിടുത്തെ ശരീരത്തിലെ നാഭീസരത്തിൽ നിന്നും ഒരു താമരത്തണ്ട് അങ്കുരിക്കുകയും ആ തണ്ടിന്റെ മുകളിലെ താമരപ്പൂവിൽ ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികർത്താക്കളുടെ എല്ലാം തലവനായ ബ്രഹ്മാവ് പ്രത്യക്ഷനാവുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. വായിച്ചോട്ടെ. വായിച്ചോ. ഓ നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 3. കൃഷ്ണൻ സർവാവതാരങ്ങളുടെയും സ്രോതസ്. ശ്ലോകം 3. യസ്യാവയവ സംസ്ഥാനേ കൽപ്പിതോ ലോക വിസ്തരാഹ തദൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. വിവർത്തന. ശ്രീലപ്രഭുപാദിക്ക് ജയ്. പുരുഷന്റെ വിസ്തൃതമായ ശരീരത്തിലാണ് പ്രപഞ്ചത്തിലെ ലോകങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ സൃഷ്ടിക്കപ്പെട്ട ഭൗതിക ഘടകങ്ങളുമായി അവിടുന്ന് യാതൊരു ബന്ധവുമില്ല. അവിടുത്തെ രൂപം ശാശ്വതമായി അതിവിശിഷ്ടമായ ആത്മീയ അസ്തിത്വത്തിലാണ് ഉള്ളത്. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഒന്നുകൂടെ വായിക്കാം അല്ലേ വസന്ത മാതാജി? ഞാൻ വായിക്കട്ടെ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. തങ്കം മാതാജിയാണ്. ഹരേ കൃഷ്ണ. പ്രഥമ സ്കന്ധ അധ്യായം 3 ശ്ലോകം 4. പശ്യന്തോ രൂപമദപ്രചക്ഷുഷാ സഹസ്രപാദോരു ഭുജാനനാദ്ഭുതം സഹസ്രമൂർത്ത ശ്രവണാക്ഷി നാസികം സഹസ്രമൗല്യാംബര കുണ്ടലോലസർ. ഹരേ കൃഷ്ണന്റെ ഒരു വിവർത്തനം ഉണ്ട് കേട്ടോ. ഞാൻ ഭക്തന്മാർ പൂർണ്ണതയുള്ള കുറ്റമറ്റ നേത്രങ്ങളാൽ സഹസ്ര ഉരുക്കളും ഹസ്തങ്ങളും വദനങ്ങളും ഉള്ള സർവാതിശയവും സാധാരണവുമായ പുരുഷാവതാരത്തിന്റെ അതീന്ദ്രിയ രൂപം ദർശിക്കുന്ന ആ സാമാന്യാതീത രൂപത്തിൽ സഹസ്ര ശിരസ്സുകളും കർണങ്ങളും നേത്രങ്ങളും നാസികകളും ഉണ്ട്. അവയെല്ലാം സഹസ്ര കിരീടങ്ങളാലും തേജസ്സുറ്റ കുണ്ടലങ്ങളാലും പൂമാലകളാലും സംപൂജ്യമായി അലങ്കരിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. വസന്ത രാജേന്ദ്ര മാതാജി ഒരെണ്ണം കൂടെ ചൊല്ലിക്കോ. അധ്യായം 3. കൃഷ്ണൻ സർവ അവതാരങ്ങളുടെയും സ്രോതസ്. ശ്ലോകം 5. ഓ നമോ ഭഗവതേ വാസുദേവായ. ഏതന്നാനാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യാം ശാസേന സൃജ്യന്തേ ദേവതിര്യക് നരാദയഃ. ഹരേ കൃഷ്ണ. വിവർത്തന. ശ്രീലപ്രഭുപാദിക്ക് ജയ്. ഈ രൂപം പുരുഷന്റെ രണ്ടാമത്തെ ആവിർഭാവം പ്രപഞ്ചത്തിനുള്ളിലെ ബഹുവിധങ്ങളായ അവതാരങ്ങളുടെ ഉറവിടവും അവ്യയമായ ബീജവുമാകുന്നു. ഈ രൂപത്തിന്റെ അംശങ്ങളിലും കണിയകളിലും നിന്ന് ദേവന്മാരെയും മനുഷ്യരെയും ഇതരാദികളെയും പോലുള്ള വ്യത്യസ്ത ജീവസത്തകൾ സൃഷ്ടിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി തുറന്നില്ല. വായിച്ചു. ഒരെണ്ണം കൂടെ വായിക്കാം. അധ്യായം 3. കൃഷ്ണൻ സർവ്വപദാരങ്ങളുടെ സ്രോതസ്. ശ്ലോകം 6. സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാശ്രിതക ചചാരാദുച്ചരം ബ്രഹ്മചര്യം അഖണ്ഡിതം. വിവർത്തനം. ശ്രീലപ്രഭുപാദിക്ക് ജയ്. ആദ്യമായി സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മദേവന്റെ 4 അവിവാഹിതരായ പുത്രന്മാർ അല്ലെങ്കിൽ കുമാരന്മാർ ഉണ്ടായി. ബ്രഹ്മചര്യവ്രതത്തിൽ ഉറച്ചു നിന്നിരുന്ന അവർ നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നതിനായി കഠിന തപസ്യകൾ അനുഷ്ഠിച്ചു. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേണസ്തപായ സഭദ്രേശ നിത്യം ഭാഗവത സേവയാ ഭഗവതീ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ട
മൂകം കരോതി വാചാലം പഞ്ചം ലംഘയതേതിരെന്ന കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യം ഈശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാമദൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകലഗളിതാ ശ്രീവിശാഖാനിതാംശം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. പഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ദേവപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിനെ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീരാധാഗോവിന്ദമന്ദിർ റിസ്പോൺ മംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഈ 5ാമത്തെ ശ്ലോകങ്ങളെ വായിച്ചു. ആരെങ്കിലും വായിച്ചോളൂ. ഓം നമോ ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് ഭാരത സർവാത്മാ ഭഗവാൻ ഈശ്വരോ ഹരിഃ ശ്രോതവ്യ കീർത്തിതവ്യച്ഛ സ്മർത്തവ്യച്ഛേച്ഛതാ ഭയം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിത് വായിച്ചായിരുന്നോ? വായിച്ച് ഇനി അർത്ഥമാണ് മാതാജി. പദാനുപദാർത്ഥമുണ്ട്. ഇതുണ്ടല്ലേ, പദാനുപദാർത്ഥം വായിക്കാനുണ്ടല്ലേ? വായിച്ചില്ല. തസ്മാത് ഇക്കാരണത്താൽ ഭാരത അല്ലയോ ഭരതവംശജ, അതായത് യുധിഷ്ഠിരനല്ലേ, സർവാത്മാ പരമാത്മാവ്, ഭഗവാൻ ഈശ്വര നിയന്താവ്, ഹരി സർവ ദുരിതങ്ങളും അകറ്റുന്ന ഭഗവാൻ ഹരി, ശ്രോതവ്യ ശ്രവിക്കണം, കീർത്തിതവ്യ പ്രകീർത്തിക്കണം, ച ഓം കൂടെ, സമർത്ഥവ്യ സ്മരിക്കണം, ച ഒപ്പം, ഇച്ഛത ആഗ്രഹമുള്ളവൻ, അഭയം സ്വാതന്ത്ര്യം. ഇപ്പൊ ഇവിടെ വിവർത്തനം ഭാവാർത്ഥം ശീലപ്രഭാതയ്ക്ക് ജയം. അല്ലയോ ഭരതവംശജ, സർവ്വ ദുരിതങ്ങളിൽ നിന്ന് മുക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ നിശ്ചയമായും സർവ്വ ദുരിത നിവാരകനും നിയന്താവും പരമാത്മാവുമായ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് ശ്രവിക്കുകയും സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യണം. അപ്പൊ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്, ആരാണ് നമുക്ക് എല്ലാ ദുരിതങ്ങളും അകറ്റാൻ തയ്യാറായിട്ടുള്ള ആരാണ്, അല്ലെങ്കിൽ കഴിയുന്ന ആരാണ്? ഭഗവാനാണ്. അതെ, പരമദിവ്യോത്തമ പുരുഷന് മാത്രമേ നമ്മളെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മുക്തനാക്കാനായിട്ട് സാധിക്കൂ. അതേപോലെ തന്നെ ഹരിയാന്നാ പറഞ്ഞല്ലേ, സർവ്വ ദുരിതങ്ങളും ഇല്ലായ്മ ചെയ്യുന്ന ആളാണ് ഹരി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിയന്താവാണ്. ഇതെല്ലാം നമ്മൾ ഈശോപനിഷത്തിലും പഠിച്ചതാണ് അല്ലെ. എല്ലാം നിയന്ത്രിക്കുന്ന ആളാണ്, പരമാത്മാവാണ്, നമ്മുടെ ഉള്ളിൽ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആളാണ്. അപ്പൊ അങ്ങനത്തെ പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചാണ് നമ്മൾ ശ്രവിക്കുകയും സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യേണ്ടത്.
അത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യണം. കേൾക്കുക, സ്മരിക്കുക, പ്രവർത്തിക്കുക. അത് നമ്മൾ ആദ്യത്തെ 3 ഭക്തിയുടെ സേവനമാണ് അല്ലേ? ഏതാണ്? ശ്രവണം, കീർത്തനം, സ്മരണം അല്ലേ? ശ്രവണം, കീർത്തനം, സ്മരണം. അത് 3ഉം ഇവിടെ ചെയ്യണം. അത് നമുക്ക് ചെയ്യാവുന്നതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് ഈ 3 കാര്യങ്ങൾ. അതുകൊണ്ട് ബേസിക് ആയിട്ടുള്ള 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്നേ നാരദ മഹർഷി പറയുന്നുള്ളൂ അല്ലെ? ബാക്കിയെല്ലാം നമ്മൾ ഇത് 3ഉം ശരിയായിട്ട് വന്നാൽ നമ്മൾ ക്രമേണ ബാക്കിയുള്ളതിൽ എത്തിക്കോളും. ഭാവാർത്ഥ ശില പ്രഭാതക്ക് ഭൗതികതയോട് വളരെയധികം അഭിനിവേശമുള്ള വിഡ്ഢികളായ മനുഷ്യർ ഉറങ്ങിയും ലൈംഗിക ജീവിതത്തിൽ ആസക്തരായും സാമ്പത്തിക ഉന്നമനത്തിനായി കഠിനാധ്വാനം ചെയ്തും ഒരു സംഘം ബന്ധുജനങ്ങളെ സംരക്ഷിച്ചും ഭൗതിക അഭിവൃദ്ധി കൈവരിക്കുന്നതിനായി തങ്ങളുടെ വിലപ്പെട്ട സമയം എപ്രകാരമാണ് വൃഥ പാഴാക്കി കളയുന്നതെന്ന് മുൻ ശ്ലോകങ്ങളിൽ ശ്രീ ശിവദേവ ഗോസ്വാമി വിശദീകരിച്ചിരുന്നു അല്ലെ? നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പരീക്ഷത്തെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതും പറഞ്ഞു അല്ലെ? അപ്പൊ ഇവിടെ നാരദ മഹർഷി ഈ വിവർത്തനത്തിൽ കൊടുത്തിരിക്കുന്നത് ചെയ്യേണ്ടതാണ് അല്ലെ? പക്ഷെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ചെയ്യേണ്ടാത്ത കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ? തമോ ഗുണത്തില് രജോ ഗുണത്തിലുള്ളവരാണ് ഈ വിഡ്ഢികൾ എന്ന് പറയുന്ന മനുഷ്യർ അല്ലെ? തമോ ഗുണത്തിലുള്ളവരാണ് ഉറങ്ങി ലൈംഗിക ജീവിതത്തിൽ ആസക്തരായിട്ടും കഴിയുന്നത്. രജോ ഗുണത്തിലുള്ളവർ സാമ്പത്തിക ഉന്നമനത്തിനായി കഠിനാധ്വാനം ചെയ്യുന്നു, പിന്നെ ബന്ധുജനങ്ങളെ സംരക്ഷിക്കുന്നു, അങ്ങനെ ഭൗതിക അഭിവൃദ്ധി കൈവരിക്കുന്നു. അതൊക്കെ രജോ ഗുണത്തിലുള്ള. അപ്പൊ രജോ തമോ ഗുണക്കാരാണ് ഈ പറയുന്നത്. അവരാണ് ചെയ്യേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ സമയം വൃഥ കളയുന്നു. സമയം വൃഥ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ശ്രേഷ്ഠമായ മനുഷ്യജന്മം നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെ പാഴാക്കി കളയുന്നു അല്ലെ? ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചും പ്രവർത്തിച്ചും ഈ വിധമുള്ള എല്ലാ ഭൗതിക പ്രവർത്തികളിലും വ്യാപൃതരായിക്കൊണ്ട് ജീവാത്മാവ് സ്വയം ഫലോദിഷ്ട കർമ്മബന്ധ ചക്ര നിയമത്തിൽ കുരുങ്ങിക്കിടക്കുകയാണ്. സ്വയം ഫലോദിഷ്ട കർമ്മബന്ധ ചക്രം എന്ന് പറയുമ്പോൾ ഏതാണ്? കർമ്മഫലമായിട്ട് പുണ്യങ്ങളും കിട്ടും, പാപങ്ങളും കിട്ടും അല്ലെ? അപ്പൊ പുണ്യം കിട്ടിയാല് എന്താണ്? ഉത്കൃഷ്ട ലോകങ്ങളിൽ പോകും, ഉന്നത ലോകങ്ങളിൽ പോകും. പാപം കിട്ടിയാല് അധോ ലോകങ്ങളിൽ പോകും. രണ്ടാണെങ്കിലും വീണ്ടും ജനനമുണ്ട്, മരണമുണ്ട് അല്ലെ? അതാണ് ഇവിടെ പറയുന്നത് കർമ്മബന്ധ ചക്ര നിയമത്തിൽ. എന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുന്നവർ ജനിച്ചും മരിച്ചും ഉപരിയാണെങ്കിൽ പുണ്യം കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും. അധോലോകത്ത് പോകുന്നവർക്ക് ഉയർന്നു വരാനായിട്ട് 1 കോടി ജന്മങ്ങൾ പോലും എടുക്കേണ്ടി വരും എന്നാണ്. ഇത് ജലജീവികൾ, സസ്യങ്ങൾ, ഉരകങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, അപരിഷ്കൃത മനുഷ്യർ കാമ്യകർമ്മ ബന്ധനത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള അവസരമായ ഈ ജന്മം കിട്ടിയ മനുഷ്യർ എന്നിങ്ങനെ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ജനന മരണ ശൃംഖല ആവശ്യമാക്കി തീർക്കുന്നു. എന്താണ്? ഭഗവാനെ കുറിച്ച് സ്മരിക്കാതെ സമയം കാലം വൃഥാ കളയുന്നവർക്കാണ് ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ആയിട്ട് അല്ലെ? അതിൽ മനുഷ്യരും വരുന്നു. മനുഷ്യജന്മം കിട്ടിയ ഭാഗ്യം, അത് നേരെ ചൊവ്വേ ഉപയോഗിച്ചാൽ അല്ലെ? അതിനാൽ ഈ ദുഷിച്ച ശൃംഖലയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്ന പക്ഷം ഒരുവൻ നല്ലതും ചീത്തയുമായ സ്വപ്രവർത്തികളുടെ ഫലം ആസ്വദിക്കണമെന്ന ആഗ്രഹത്തോടെയുള്ള ജീവിതത്തിന് അല്ലെങ്കിൽ കാമ്യകർമ്മി എന്ന നിലയ്ക്കുള്ള സ്വജീവിതത്തിന് വിരാമം ഇടേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്താണ്? സത്വഗുണത്തിൽ വരികയാണ് നമ്മൾ വേണ്ടത്. രജോ തമോ ഗുണങ്ങളെല്ലാം ഉപേക്ഷിക്കണം. അപ്പൊ രജോ തമോ ഗുണങ്ങളിലായിരിക്കും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നത്. കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ അല്ലെ? അത് ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് ഈ 2 ഗുണങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരാകുകയാണെങ്കിൽ നമ്മൾ സത്വഗുണത്തിലെത്തും. അപ്പൊ അവിടെ സത്വഗുണത്തിലാകുമ്പോൾ 20-26 ഗുണങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ എന്നിട്ട് അഹങ്കാരം ഉണ്ടാകാതെ നോക്കണം. സത്വഗുണത്തിലുള്ളവർക്ക് ഉണ്ട് ദൂഷ്യങ്ങൾ അല്ലെ? അപ്പൊ ചിലപ്പോ ഈ ഭൗതിക ലോകത്ത് തന്നെ ഇത് കൊള്ളാം ഈ ലോകം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആസ്വദിക്കാനായിട്ട് ഈ സത്വഗുണത്തിലാണെങ്കിൽ പോലും ഇവിടെ കഴിയാം എന്ന് ആഗ്രഹിക്കും ചിലര് ഒരു അഹങ്കാരം കാണും. ഞാൻ എല്ലാത്തിനേക്കാളും ഉയർന്നതാണ്, സത്വഗുണത്തിലാണ് എന്നൊക്കെ വിചാരിച്ചുള്ള അഹങ്കാരവും കാണും. അപ്പൊ ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഇല്ലായ്മ ചെയ്യണമെന്നാണ് പറയുന്നത് ശിവനമിത്രത്തെ. ഭഗവാനെ അഥവാ എന്നാൽ സർവ സൃഷ്ടിയുടെയും പരമനിയന്താവായ
അഥവാ അന്തിമ ഉടമസ്ഥനായ പരമപുരുഷന് വേണ്ടിയെല്ലാം നിറവേറ്റണം. അപ്പൊ നമ്മൾ ഭക്തിഗത സേവനം ഏതൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുക. ഭഗവാനെ ലക്ഷ്യമാക്കി ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണമെന്ന് നിർദ്ദേശം തരുന്ന ഭഗവത്ഗീത 9:27 ഇவ்விധമുള്ള കർമ്മ നിർവഹണത്തിന് ഉപദേശിക്കുന്നു. ആകയാൽ ഒരുവൻ ഇതംപ്രദമായി ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം. അപ്പൊ നമ്മൾ എന്താണ് 9ാമത്തെ അധ്യായം ഇതായിരുന്നു. ഹരേ കൃഷ്ണ. 9:27 യത്കരോഷി യദസ്നാസി യജ്ജുഹോഷി ദദാസി യത്തപസ്യസി കൗന്ദേയ തത്കുരുഷമദർപ്പണം. നീ എന്ത് ചെയ്താലും എനിക്ക് വേണ്ടിയിട്ട് ചെയ്യുക എന്നല്ലേ. എന്ത് കഴിച്ചാലും എന്ത് ഭക്ഷിച്ചാലും എന്ത് കേട്ടാലും എല്ലാം എനിക്ക് വേണ്ടിയിട്ടായിരിക്കണം. അതായത് എനിക്ക് നമ്മൾ സമർപ്പണം ചെയ്യണമെന്നാണ് അല്ലേ. നമ്മളെ തന്നെ ഭഗവാൻ സമർപ്പണം ചെയ്ത് ഭഗവാനെ സ്മരിക്കണം. സ്മരിക്കുമ്പോഴേ നമുക്ക് ഇതൊക്കെ ചെയ്യാനും പറ്റുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള സ്മരണ എപ്പോഴും ഉണ്ടായിരിക്കണം. എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യണം എന്നാണ്. ആകയാൽ ഒരുവൻ ഇതംപ്രദമായി എന്ന് വെച്ചാൽ എപ്പോഴും ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം. ശരിയായ സൂക്ഷ്മ പരിശോധനയോടെയും ശുദ്ധമായും പരിപൂർണമായും ശ്രവിച്ചതിന് ശേഷം ഭഗവത് കർമ്മങ്ങളെയും ലീലകളെയും പ്രകീർത്തിക്കണം. അപ്പൊ എന്താണ്? ശ്രവണം വേണം, കീർത്തനം വേണം അല്ലെ. അപ്പൊ ഇവിടെ ശ്രവണം പറഞ്ഞല്ലേ, ശ്രവിക്കണം. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യണം? ആ ലീലകളെയും പ്രകീർത്തിക്കണം, അതായത് കീർത്തനം. അപ്രകാരമായാൽ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് അഥവാ ദിവ്യ പ്രകൃതിയെ നിരന്തരം സ്മരിക്കാൻ ഒരുവന് സാധ്യമായി തീരും. അപ്പൊ എന്താണ്? ആദ്യത്തെ ശ്രവണം, രണ്ടാമത് കീർത്തനം, മൂന്നാമത്തത് സ്മരണം. അപ്പൊ 3ആയി. ഭഗവാനെ പ്രകീർത്തിക്കുന്നതും ഭഗവാനെ കുറിച്ച് ശ്രമിക്കുന്നതും ഭഗവാന്റെ ദിവ്യ പ്രകൃതിക്ക് തുല്യമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്താലും അത് ഭഗവാന്റെ ആത്മീയ തലത്തിലുള്ളതാണല്ലേ നമ്മൾ. അപ്പൊ നമുക്ക് ഏതാണ്? ഭൗതിക പ്രകൃതി അല്ല, ദിവ്യ പ്രകൃതിക്കാണ് തുല്യം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. എപ്പോഴും എന്താ പറയുന്ന? ഭൗതിക പ്രകൃതി. അതിന് പകരം ഇവിടെ എന്താ വരുന്നത്? ദിവ്യ പ്രകൃതിക്ക് തുല്യമാണ്. അപ്പൊ നമ്മൾ ശ്രവണം, കീർത്തനം, സ്മരണം എപ്പോഴും നടത്തിയാലും നമ്മൾ ആധ്യാത്മിക ലോകത്ത് ആധ്യാത്മികതയിൽ എത്തിയെന്ന് നമുക്ക് പറയാം. അപ്രകാരം ചെയ്യുന്ന ഒരുവൻ സദാ ഭഗവത് സംസർഗത്തിലായിരിക്കും. എന്നുവെച്ചാൽ സത്സംഗം, എപ്പോഴും ഭക്തന്മാരുമായിട്ടായിരിക്കും അവരുടെ കൂട്ടുകെട്ടല്ലേ. ആ സംഘത്തിലായിരിക്കും. അപ്പൊ കൂടുതൽ ശ്രമിക്കാനും പ്രകീർത്തിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും, സ്മരിക്കാനും ഒക്കെ. നമ്മൾ സത്സംഗത്തിന് പോകുമ്പോഴും ഇവിടെ നമ്മൾ ഓൺലൈനായിട്ട് പങ്കെടുക്കുമ്പോഴും ഇപ്പൊ നമ്മൾ ചെയ്യുന്നതും ഒക്കെ എന്താണ്? സത്സംഗമാണ് അല്ലെ. അപ്പൊ നമ്മൾ അവിടെ എന്തെങ്കിലും പാരായണം ചെയ്യുന്നു, അരമണിക്കൂർ നമ്മൾ പാരായണം ചെയ്യുന്നില്ലേ. അപ്പൊ കൂട്ടായിട്ടിരുന്ന് പാരായണം ചെയ്യുന്നു. അപ്പൊ നമുക്കത് ഭക്തി വർദ്ധിക്കാനും ഭഗവാനെ കുറിച്ച് കൂടുതൽ സ്മരിക്കാനും അത് ഇടയാക്കും. ഇത് സർവ്വവിധ ഭയങ്ങളിൽ നിന്നും മുക്തി നൽകുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവ് ഭഗവാനാകുന്നു. ആകയാൽ മേൽ പറഞ്ഞ ശ്രവണ കീർത്തന പ്രക്രിയയിലൂടെ സ്വസൃഷ്ടിയിലുള്ള സർവ്വതിനെയും സംസർഗത്തിനായി ഭഗവാൻ ക്ഷണിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാൻ നമ്മളെ ഉള്ളിലെ പരമാത്മാവായിട്ട് സ്തുതി ചെയ്യുകയാണ്. അപ്പൊ പരമാത്മാവായിട്ട് എല്ലാം ഭഗവാൻ കാണുകയാണ് അല്ലെ. നമ്മൾ ശ്രവിക്കുന്നതും കീർത്തനം ചെയ്യുന്നതും സത്സംഗത്തിൽ ഏർപ്പെടുന്നതും ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്നതും എല്ലാം. അപ്പൊ ഭഗവാൻ തന്നെ അതിനെല്ലാം നമ്മളെ സഹായിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. സർവ്വതിനെയും സ്വസംസർഗത്തിനായി ഭഗവാൻ ക്ഷണിക്കുന്നു. ഭഗവാനുമായിട്ടുള്ള സംസർഗ യോഗയിൽ ഏർപ്പെടാൻ അല്ലെ, ഭഗവാനുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് ഭഗവാൻ തന്നെ ക്ഷണിക്കുന്നു. അപ്പൊ ശ്രവണം, കീർത്തനം, സ്മരണം ഒക്കെ ചെയ്യുന്നവരെന്ത് ചെയ്യുന്നു? ഭഗവാൻ കൂടുതൽ വീക്ഷിക്കുന്നു അല്ലെ. അപ്പൊ കൂടുതൽ അവർക്ക് അനുഗ്രഹം നൽകുന്നു. ഭഗവാനിലേക്ക് കൂടുതലായിട്ട് അടുക്കാനായിട്ട്, യോഗയിൽ എത്താനായിട്ട് ക്ഷണിക്കുന്നു. ഭഗവത് ശ്രവണ കീർത്തന പ്രക്രിയ ഏവർക്കും ബാധകമാണ്. മാത്രവുമല്ല എന്ന് വെച്ചാൽ എല്ലാവരും അത് ചെയ്യണം. ഉയർന്ന തലത്തിലെത്തിയവരും അല്ലെങ്കിൽ കനിഷ്ഠാധികാരിയും ഉത്തമാധികാരിയും അതിനിടയ്ക്ക് വരുന്ന മധ്യമാധികാരിയും എല്ലാവരും അത് ചെയ്യണം. ഋഷീശ്വരന്മാരാണെങ്കിലും എല്ലാവരും അത് ചെയ്യണമെന്നാണ്. മാത്രവുമല്ല ഈശ്വരേച്ഛയാൽ നിയോഗിക്കപ്പെടുന്ന എല്ലാറ്റിനും ഇത് ഒരുവനെ അന്തിമ വിജയത്തിലേക്ക് നയിക്കും. അപ്പൊ ഭഗവാൻ നമുക്കൊക്കെ കുറെ ഡ്യൂട്ടീസ് നമുക്ക് തരുമല്ലേ. അപ്പൊ നമുക്ക് അറിഞ്ഞ് ഇന്ന ആൾ ഇന്നതൊക്കെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു തരും. അതാണ് ഭഗവാന്റെ ഇച്ഛ അല്ലെ. അങ്ങനെ നമുക്ക് നിയോഗിക്കപ്പെടുകയാണ് നമ്മൾ. അപ്പൊ നിങ്ങൾക്ക് ശ്രവണത്തിനും അതേപോലെ ഓരോ കാര്യങ്ങൾ ഇതൊക്കെ കീർത്തനത്തിനും സ്മരിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നു. എനിക്കും എന്താണ് ഇത് പറയുന്നതിലൂടെയും ഞാൻ എന്താ ചെയ്യുന്നത്? കീർത്തനം ചെയ്യുകയാണ് അല്ലെ, ഭഗവാനെ സ്മരിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്.
അപ്പൊ ഞാൻ സംസാരിക്കുമ്പോഴും ഞാനും ശ്രവിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ക്ലാസ് എടുക്കുന്നവരും കേൾക്കുന്നവരും എല്ലാം എന്ത് ചെയ്യുന്നു? ശ്രവണ കീർത്തനം സ്മരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മൾക്ക് ഓരോ ഡ്യൂട്ടീസ് പോലെ ഭഗവാൻ ഓരോന്ന് ചെയ്യാനായിട്ട് നമ്മളെ നിയോഗിക്കും, ഏർപ്പെടുത്തും. കാമ്യകർമ്മികൾ, പ്രായോഗിക പരിജ്ഞാനത്തിൽ അധിഷ്ഠിതരായ തത്വജ്ഞാനികൾ, നിഗൂഢ യോഗികൾ, അന്തിമമായ പരിശുദ്ധ ഭക്തന്മാർ എന്നിങ്ങനെ വ്യത്യസ്ത വിഭാഗത്തിലുള്ള മനുഷ്യരുണ്ട്. ഇപ്പൊ മനുഷ്യരെന്ന് പറയുമ്പോൾ നമ്മൾ ഇത് പഠിച്ചതാണ്, പല പല യോഗകൾ പഠിച്ചു അല്ലെ? കർമ്മയോഗ പഠിച്ചു അല്ലെ? പിന്നെ ഏതാണ് ജ്ഞാനയോഗ പഠിച്ചു. അതേപോലെ പിന്നെ ഏതാണ് വരുന്നത്? മൂന്നാമത്തെ യോഗ ഏതാണ്? യോഗ, ധ്യാനയോഗ, ധ്യാനം, നിഗൂഢ യോഗങ്ങളൊക്കെ പറയുന്നത് ധ്യാനയോഗം. അത് കഴിഞ്ഞിട്ടാണ് ഭക്തിയോഗം വരുന്നത്. നാലാമത്തതായിട്ടാണ് നമ്മൾ പഠിച്ചത്. കാരണം എന്താണ്? ഭക്തിയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമെങ്കിലും മറ്റു യോഗങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയാലേ അതിന്റെ ന്യൂനതകളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റുള്ളൂ അല്ലേ? അപ്പൊ നല്ലതോ ചീത്തയോ നമ്മൾ അറിയണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള ജ്ഞാനം നമുക്കുണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ കർമ്മയോഗത്തിനെ കുറിച്ചും പിന്നെ അതേപോലെ ജ്ഞാനയോഗത്തെ കുറിച്ചും ധ്യാനയോഗത്തെ കുറിച്ചും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നാലേ നമുക്ക് ഭക്തിയോഗത്തിന്റെ പ്രാധാന്യവും അത് എളുപ്പമാണ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനെന്നും ഒക്കെ മനസ്സിലാവുകയുള്ളൂ. അന്തിമമായി പരിശുദ്ധ ഭക്തന്മാർ എന്നിങ്ങനെ വ്യത്യസ്ത വിഭാഗമുണ്ട്. ഉദ്ദിഷ്ട വിജയം പ്രാപ്തമാക്കുന്നതിന് ഇവർക്ക് എല്ലാവർക്കും ബാധകമായ ഒരേ ഒരു പ്രക്രിയയും ഇത് തന്നെയാണ്. അതായത് ഭഗവത് ശ്രവണവും കീർത്തനവും സ്മരണവും അല്ലെ? ഏതിലാണ് വരുന്നത്? നാലാമത്തതിൽ. ഏതാണ്? പരിശുദ്ധ ഭക്തന്മാരുടെ അല്ലെ? അവർക്കാണ് അത് സാധിക്കുന്നത്. എല്ലാവിധ ഭീതികളിൽ നിന്ന് മുക്തരാകാനും ജീവിതത്തിലെ സകലവിധ സന്തോഷങ്ങളും സുഖസൗകര്യങ്ങളും പൂർണ്ണമായി അനുഭവിക്കാനും ഏവരും ആഗ്രഹിക്കുന്നു. അപ്പൊ നമുക്ക് എന്താണ്? പല പല ഭീതികളാണ്. ഏറ്റവും മരണഭീതിയാണ് അല്ലെ? അപ്പൊ അതിൽ നിന്നും നമുക്ക് മുക്തരാകണം. മരണഭീതിയിൽ നിന്ന് മുക്തരായാലേ നമുക്ക് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ശരീരം വെടിയാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്താണ്? ശരീരബദ്ധരായിട്ട് ഇരിക്കും. ഭയം, ശരീരത്തിനെ കുറിച്ചുള്ള ബോധമാണ് നമുക്ക് ആ ഭയം ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ സന്തോഷം എല്ലാം നമ്മൾ ഭഗവാനിൽ അർപ്പിച്ചാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങളും സൗകര്യങ്ങളും എല്ലാം ഭഗവാന്റെ അനുഗ്രഹമായിട്ട് നമ്മൾ കരുതി സന്തോഷിക്കും അല്ലെ? ഇപ്പോൾ ഇവിടെ തന്നെ ഇത് കൈവരിക്കാനുള്ള സമഗ്രമായ പ്രക്രിയ മഹാപ്രാമാണികനായ ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ വാക്കുകളിൽ കൂടി ആവിഷ്കരിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ വിശദമാക്കിയിരിക്കുന്നു. അപ്പൊ പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കുന്ന തരത്തിൽ എന്ത് ചെയ്യുന്നു ശുകദേവ ഗോസ്വാമി നമുക്കെല്ലാം ഭാഗവതത്തിലൂടെ ഇതൊക്കെ നമുക്ക് വിശദമാക്കി തന്നിരിക്കുകയാണ്. ഈ എല്ലാ ഗുണങ്ങളും അതേപോലെ തന്നെ ഓരോരുത്തര് എന്ത് ചെയ്യണം, എന്ത് ചെയ്യേണ്ട അല്ലെ, എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവത് ശ്രവണ കീർത്തനത്തിലൂടെ ഒരുവന്റെ എല്ലാ പ്രവൃത്തികളും ആത്മീയവൽക്കരിക്കപ്പെടുന്നു. അപ്രകാരം ഭൗതിക ദുരിതങ്ങളെ കുറിച്ചുള്ള എല്ലാ ധാരണകളും പൂർണ്ണമായും ഇല്ലാതായിത്തീരുന്നു. നമ്മൾ ഇതിപ്പോ കേൾക്കുകയും പറയുകയും വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ തന്നെയാണ് മുഴുകുന്നത് അല്ലെ? ഭൗതികമായിട്ടുള്ള ചിന്തകളൊന്നും അപ്പൊ നമുക്ക് വരാറില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആത്മീയ തലത്തിൽ അപ്പോഴെത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലെ? അപ്പോഴെങ്കിലും കുറച്ച് സമയത്തെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നു? ആധ്യാത്മിക തലത്തിലായിരിക്കും അല്ലെ? പിന്നെ അതെല്ലാം മാറ്റിവെച്ച് നമ്മൾ ഭൗതിക കാര്യങ്ങളിൽ മുഴുകുമ്പോൾ നമുക്ക് ഭാഗികമായിട്ട് മാത്രമേ ആത്മീയ ചിന്ത വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ കൂടുതൽ സമയം ഭഗവാനെ ഓർക്കുകയാണെങ്കിൽ നമുക്ക് ആത്മീയ ചിന്ത കൂടുതലായിട്ട് വരും. അങ്ങനെ വരുമ്പോ ഭൗതിക ദുരിതങ്ങളെ കുറിച്ചുള്ള എല്ലാ ധാരണകളും പൂർണ്ണമായും ഇല്ലാതാകും. എന്ന് വെച്ചാൽ നമ്മൾ നല്ല പ്രവർത്തികൾ ചെയ്താൽ നമുക്ക് അതിന്റെ ഫലം ഭഗവാൻ തരും അല്ലെ? അല്ലെങ്കിൽ നമുക്ക് എന്താണ്? കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭൗതിക ദുരിതങ്ങൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് മനസ്സിലാകും. ഇതെല്ലാം ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് നടക്കുന്നത്. ഭഗവാൻ സാക്ഷിയായിട്ട് പരമാത്മ രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ ഹൃദയത്തിലുണ്ട് എന്നൊക്കെയുള്ള ധാരണ നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളും അതിനനുസരിച്ച് നന്നായിട്ട് വരും അല്ലേ? നമ്മളെല്ലാം കൂടുതലും സത്വഗുണത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ തമോ ഗുണത്തിലോ രജോ ഗുണത്തിലോ നമ്മൾ മുഴുകി കിടന്നു പോകും. അറിയാതെ തന്നെ നമ്മൾ അതിൽ വീണു പോകും. അതുകൊണ്ട് നമ്മൾ സത്സംഗം എപ്പോഴും വേണമെന്ന് പറയുന്നു. നമ്മൾക്ക് ജ്ഞാനമുണ്ട്, നമ്മൾ കുറെ സാധന ചെയ്തു, ഭക്തിയിൽ കുറച്ച് ഉയർന്നു, സത്സംഗം എന്നിവ ഇല്ലെങ്കിൽ, ഇതേപോലെ നമ്മൾ കേൾക്കുകയും പറയുകയും ഒന്നും ഇല്ലെങ്കിൽ എന്താണ്? ഇതൊന്നിലും പങ്കെടുക്കാതെ വീട്ടിൽ ഇരിക്കുന്നവർ കുറച്ച് കാണും, കുറച്ച് ഉയർന്നിട്ട് ഇതിന് വിട്ടു നിൽക്കുന്നവർ കാണും അല്ലെ? അവരെന്ത് ചെയ്യും?
താഴോട്ട് നിപതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ നിലനിർത്തിയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പട്ടിയിൽ നിൽക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് മാതാജിയൊക്കെ പ്രഭുവും മാതാജിയും നമുക്ക് ഓരോ കാര്യങ്ങൾ ഓരോ സമയത്തും ഓരോ ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ക്ലാസ് കഴിയുമ്പോഴും നമ്മൾ ഇതില് വിട്ടുപോകാതിരിക്കുക. എന്ന് വെച്ചാൽ നമ്മളെ ഭക്തി കുറഞ്ഞു വരും. അതുകൊണ്ടാണ് ഭക്തിശാസ്ത്രിക്ക് ചേരാൻ പറ്റാത്തവർക്ക് പ്രീ ഭക്തിശാസ്ത്രി എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ സദാചാർ എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഓരോരോ തരത്തില് ബുക്ക് റീഡിങ് എന്ന് പറഞ്ഞിട്ടൊരു സ്കീം നമുക്കുണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ അടുത്ത കോഴ്സ് ചേരുന്നില്ല എങ്കിൽ നമ്മൾ ഭക്തിയിൽ നിന്ന് താണു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഴ്സുകളൊക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ്. അപ്പൊ നമ്മളെ ഇതിൽ തന്നെ ഭഗവാന്റെ പാതയിൽ തന്നെ പിടിച്ചു നിർത്തണം എന്നുള്ളത് ഉദ്ദേശത്താലാണ് നമുക്ക് ഈ വിവിധ തരം കോഴ്സുകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നത്, ഗ്യാപ്പ് ഇടാതെ നമുക്ക് തരുന്നത്. എന്നുവെച്ചാൽ നമ്മൾ വിട്ടു നിന്നാൽ പിന്നെ അങ്ങ് മടി പിടിക്കും അല്ലെ. മടി പിടിക്കും, ഒക്കെ മറന്നു പോകും, ഭഗവാനെ കുറിച്ചുള്ള ചിന്ത കുറഞ്ഞു വരും. അപ്പൊ നമുക്ക് ജീവിതത്തിൽ നേടാനുള്ളത് നേടാൻ പറ്റാതെ ആയി പോകും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 6. നമോ ഭഗവതേ വാസുദേവായ. ഏതാവാൻ സാംഖ്യയോഗാഭ്യാം സ്വധർമ്മ പരിനിഷ്ഠയാ ജന്മലാഭ പരപുംസാമന്തേ നാരായണ സ്മൃതി. നമ്മൾ ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമാണ്. ഏതാവാൻ സാംഖ്യയോഗാഭ്യാം സ്വധർമ്മ പരിനിഷ്ഠയാ ജന്മലാഭ പരപുംസാമന്തേ നാരായണ സ്മൃതി. വായിച്ചോളൂ. ഇത് എളുപ്പമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. വായിച്ച് നമുക്ക് ബൈഹാർട്ട് ചെയ്യാം. ആരെങ്കിലും വായിച്ചു. ജന്മലാഭ പരപുംസാം അന്തേ നാരായണ സ്മൃതി. അതെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന പദാനുപദാർത്ഥം ഏതാവാൻ ഇവയെല്ലാം സാഖ്യ, ദ്രവ്യത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം. സാഖ്യ എന്ന് വെച്ചാൽ ഒരു കണക്ക് വെച്ചിട്ടാണ് അല്ലെ. അപ്പൊ ദ്രവ്യത്തെ കുറിച്ച് ആത്മാവിനെ കുറിച്ചുമുള്ള പരിപൂർണ ജ്ഞാനം. അതായത് കപിലമുനി നമുക്ക് സാഖ്യ തത്വം തന്നിട്ടുണ്ട് അല്ലെ. യോഗാഭ്യാം, യോഗശക്തികളെ കുറിച്ചുള്ള ജ്ഞാനം. സ്വധർമ്മ, സവിശേഷമായ നിയുക്ത കർമ്മം. പരിനിഷ്ഠയ, പൂർണ്ണമായ ഇന്ദ്രിയ ജ്ഞാനത്താൽ. ജന്മം, ലാഭം, പരമമായത്, ശ്രേഷ്ഠമായത്. പുംസാം, ഒരു വ്യക്തിയുടെ, പുംസാം എന്ന് വെച്ചാൽ പുരുഷൻ, ഒരു വ്യക്തിയുടെ അന്ത്യത്തിൽ. നാരായണ, പരമദിവ്യോത്തമ പുരുഷന്റെ സ്മൃതി, സ്മരണ. അപ്പൊ നമ്മൾ ദ്രവ്യത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം മനസ്സിലാക്കി ദ്രവ്യത്തിന് പ്രാധാന്യം കൊടുക്കാതെ ആത്മാവിന് പ്രാധാന്യം കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്ന എല്ലാം മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, കർമ്മം ചെയ്യുകയാണെങ്കിൽ, നിയുക്ത കർമ്മം, നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കർമ്മം എന്ന് വെച്ചാല് ഗാഹൃസ്യത്തിലുള്ളവർ അവർ നിറവേറ്റേണ്ട കർമ്മം, ബ്രഹ്മചാരികൾ അവരുടേത്, അങ്ങനെ ഓരോരുത്തരും ചെയ്യേണ്ട നമ്മുടെ കർമ്മം. അതുകൊണ്ടാണ് അർജുനന്റെ അടുത്ത് യുദ്ധം ചെയ്യാൻ പറഞ്ഞത് അല്ലെ. അപ്പം ക്ഷത്രിയന്റെ നിയുക്ത കർമ്മമാണ് യുദ്ധം ചെയ്യുക. അതുകൊണ്ടാണ് സവിശേഷമായ എന്നാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും നിർബന്ധമായി ചെയ്യേണ്ടതാണ്. ആരും ഭക്തിയിൽ വന്നു എന്ന് പറഞ്ഞ് വീട്ടുകാര്യങ്ങളൊന്നും നോക്കാതെ ഭക്തിയായിട്ട് ഇരിക്കരുത് എന്നാണ്. നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങളൊക്കെ നിറവേറ്റിയിട്ട് അതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്യണം. പരിനിഷ്ഠയ, പൂർണ്ണമായ ഇന്ദ്രിയ ജ്ഞാനത്താൽ. അപ്പൊ ഇന്ദ്രിയങ്ങളെ കുറിച്ചുള്ള ജ്ഞാനവും നമുക്ക് വേണം. ജന്മം, പിന്നെ പരമമായത്. അങ്ങനെ വരുമ്പോ നമുക്ക് ഇന്ദ്രിയങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം. ഇന്ദ്രിയങ്ങൾ നമ്മളെ ഭൗതികതയിലേക്ക് വലിച്ചുകൊണ്ട് പോകല്ല. ഇന്ദ്രിയങ്ങൾ ഭയങ്കര ശക്തമായ അല്ലേ, ശക്തിയുള്ളതാണെന്നാണ്. നമുക്ക് അതിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടുപോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം അല്ലെ. അപ്പൊ നമുക്ക് ഇന്ദ്രിയങ്ങളെ നമ്മുടെ വരുതിയിൽ നിർത്താനായിട്ട്, നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ യോഗശക്തികളെ കുറിച്ചുള്ള ജ്ഞാനം, അതെല്ലാം നമ്മൾ നല്ല നിലയിൽ ഉപയോഗിക്കണം. യോഗയിൽ തന്നെ ആദ്യത്തെ 5 കാര്യങ്ങളുണ്ട്. ഏതൊക്കെ? യമ, നിയമ, ആസന, പ്രാണായാമം, പിന്നെ പ്രാണായാമ, പ്രത്യാഹാര. അപ്പൊ ഈ ആദ്യത്തെ 5 എണ്ണം നമുക്ക് ചെയ്യാവുന്നതാണ്. അത് എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അത് ഭക്തിയോഗ പ്രാക്ടീസ് ചെയ്യുന്നവരും പാലിക്കണം? ഈ ആദ്യത്തെ 5 കാര്യങ്ങള് പാലിക്കണം. 5ാമത്തേത് ഏതാ പറഞ്ഞത്? പ്രാണായാമ, പ്രത്യാഹാരം. ധാരണയും ധ്യാനവും പിന്നെ സമാധിയും ഹയർ ലെവലിലുള്ളതാണ്. ആദ്യത്തെ 5 എണ്ണം പ്രത്യാഹാരം വരെ
പ്രത്യാഹാരം എന്ന് വെച്ചാൽ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ്. അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് അല്ലെ. അപ്പൊ ആദ്യത്തെ 5ഉം ആർക്കും ചെയ്യാവുന്നതാണ്. എന്ന് വെച്ചാൽ ധ്യാനയോഗിക്കും വേണം, പിന്നെ ജ്ഞാനയോഗിക്കും വേണം, കർമ്മയോഗിക്കും വേണം, പിന്നെ ആർക്ക് വേണം? അല്ലെ, ഭക്തിയോഗം ചെയ്യുന്ന ആൾക്കും വേണം. അപ്പൊ എല്ലാവർക്കും ആദ്യത്തെ 5 വേണം. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം വരെ എല്ലാവർക്കും ബാധകമാണ്. അത് കഴിഞ്ഞിട്ട് ഹയർ ലെവലിൽ വരുമ്പോഴാണ് ഓരോരുത്തരും അവരവരുടെ രീതി അനുസരിച്ച് ഭഗവാനിൽ പ്രാപിക്കാനും ധാരണ എന്ന് ധാരണ, ധ്യാനം, സമാധി. ധാരണ എന്ന് പറയുന്നത് മെഡിറ്റേഷൻ ആണ്. നമുക്ക് എന്താണ് മെഡിറ്റേഷൻ ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലെ, മനസ്സിനെയൊക്കെ നിയന്ത്രിച്ച് നിർത്തി ചെയ്യണം. അതുപോലെ അത് കഴിഞ്ഞിട്ട് വരുന്ന ധ്യാനം എന്ന് പറഞ്ഞാൽ ഡീപ്പ് മെഡിറ്റേഷൻ ആണ്. നമ്മള് ഭൗതികമായിട്ടുള്ള ഒന്നും അറിയത്തില്ല, നമ്മുടെ ശരീരബോധം ഒന്നും ഇല്ലാതെ ഇരുന്ന് ചെയ്യുന്നതാണ് ധ്യാനം എന്ന് പറയുന്നത്. ശരീരബോധം ഒന്നും കാണത്തില്ല, നമ്മൾ എവിടെയാണെന്നോ എന്താണെന്നോ. നമ്മള് ഫ്ലഡ് വന്ന് നമ്മളെ ഒലിപ്പിച്ചു കൊണ്ട് പോയാലും നമ്മൾ അറിയത്തില്ല. അങ്ങനെയാണ് കൊടുങ്കാറ്റ് വന്ന് നമ്മളെ അടിച്ചു പറത്തിയാലും നമ്മൾ അറിയത്തില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ധ്യാനാവസ്ഥ. അതായത് ഡീപ്പ് മെഡിറ്റേഷൻ ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മളൊന്നും അറിയാതെ മനസ്സിൽ ആര് മാത്രമേ കാണൂ? ഹൃദയത്തിലെ ഭഗവാനെ മാത്രം കാണൂ അല്ലെ. അപ്പൊ അതാണ് ധ്യാനാവസ്ഥ. അത് കഴിഞ്ഞാൽ ധ്യാനാവസ്ഥ പൂർണ്ണമാകുമ്പോഴാണ് നമ്മൾ സമാധിയിൽ എത്തിച്ചേരുന്നത്. അത് ഭഗവാനുമായിട്ട് യോഗയില് അപ്പോഴാണ് ശരിയായിട്ട് യോഗ സ്ഥാപിക്കുന്നത്, ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭാതർക്ക് ദ്രവ്യത്തെയും ആത്മാവിനെ സംബന്ധിച്ച സമഗ്ര ജ്ഞാനം പ്രാപ്തമാക്കിയും നിഗൂഢ യോഗശക്തികൾ പരിശീലിച്ചും സ്വധർമ്മം അനുഷ്ഠിച്ചും അഥവാ നിയുക്ത കർമ്മം പരിപൂർണമായി നിറവേറ്റിയും മാനവ ജീവിതത്തിന്റെ പരമമായ പരിപൂർണത പ്രാപ്തമാക്കുന്നത് ജീവിതാദ്യത്തിൽ പരമദിവ്യോത്തമ പുരുഷനെ സ്മരിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ നമ്മളിവിടെ എന്തൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്? ദ്രവ്യത്തെ ആത്മാവിനെയും വേർതിരിച്ച് മനസ്സിലാക്കണം അല്ലെ. ആത്മാവിനെ കുറിച്ചാണ് നമ്മൾ ആത്മാവിന് പ്രാധാന്യം കൊടുക്കുക. ദ്രവ്യത്തിന് ആവശ്യമായിട്ടുള്ള മാത്രം നമ്മുടെ ജീവിതത്തിന് അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ മാത്രം അവിടെ ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചുള്ള സമഗ്ര ജ്ഞാനം നമ്മൾ പ്രാപ്തമാക്കണം. പിന്നെ നിഗൂഢമായ യോഗശക്തികൾ പരിശീലിക്കണം. അപ്പൊ യോഗശക്തികൾ പരിശീലിക്കുമ്പോൾ നമുക്ക് ആവശ്യം, നമ്മളപ്പോ സിദ്ധികളുടെ പുറകെ പോകരുത് എന്നുള്ളതാണ് അവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ എത്ര തരം സിദ്ധികളുണ്ട്? അഷ്ടസിദ്ധികളല്ലേ. ആ സിദ്ധികൾ നമുക്ക് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കരുത്. കാരണം എന്താണ്? അതപ്പോ ഭൗതികമായിട്ട് പോകും. സിദ്ധികളൊക്കെ നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിക്കണ്ട. പക്ഷെ അവയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി നമുക്ക് സെൻസസിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ടൊക്കെ നമുക്ക് അതുകൊണ്ട് സാധിക്കും. സ്വധർമ്മം അനുഷ്ഠിച്ച് ഓരോരുത്തരും ചെയ്യേണ്ട കർത്തവ്യങ്ങളൊക്കെ അനുഷ്ഠിച്ച് അല്ലെങ്കിൽ നിയുക്ത കർമ്മം പരിപൂർണമായി നിറവേറ്റി നമ്മുടെ ഓരോ ആശ്രമ വ്യവസ്ഥയിലും വരുന്ന അല്ലെങ്കിൽ ഓരോ വർണ്ണത്തിലും വരുന്ന നമ്മുടെ കർത്തവ്യങ്ങളൊക്കെ നിറവേറ്റി മാനവ ജീവിതത്തിന്റെ പരമമായ പരിപൂർണത പ്രാപ്തമാക്കണം. അങ്ങനെയാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഭഗവാനെ മരണസമയത്ത് സ്മരിക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ ചെയ്താൽ നമുക്ക് സ്മരിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശീല പ്രഭാതർക്ക് ജയം. നാരായണൻ ഭൗത സൃഷ്ടിക്ക് അതീതനായ ദിവ്യ പുരുഷനാണ്. സർവ സൃഷ്ടിയും സ്ഥിതിയും ആത്യന്തികമായ സംഹാരവും എല്ലാം ഭൗതിക ലോകമെന്ന് വിശേഷിപ്പിക്കുന്ന മഹത്തത്വത്തിന്റെ ഭൗതിക തത്വത്തിന്റെ പരിധിക്കുള്ളിലാണ്. അപ്പൊ സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ഏതിലാണ്? മഹത്തത്വത്തിനും അതിന്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. അതേസമയം നാരായണൻ ഭഗവാൻ ഏതിനും മുകളിലാണ്? ഈ ഭൗതിക സൃഷ്ടിക്ക് മുകളിലാണ് എന്നാണ്. നാരായണ അസ്തിത്വം, അതായത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, മഹത്തത്വം എന്താണെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നാരായണ അസ്തിത്വം, അതായത് നാരായണൻ അഥവാ പരമദിവ്യോത്തമ പുരുഷൻ നിലകൊള്ളുന്നത് ഈ മഹത്തത്വത്തിന്റെ അധികാര അതിർത്തിക്ക് ഉള്ളിലല്ല. ഇതെല്ലാം ഭഗവാനാൽ ഉണ്ടാകുന്നതാണെങ്കിലും ഭഗവാൻ അതിന് അതീതനാണ് അല്ലെ. അതീതനാണ് ഭഗവാൻ. നാരായണൻ എന്ന് പറഞ്ഞാൽ വൈകുണ്ഠത്തിലെ അല്ലെ, വൈകുണ്ഠത്തിലെ അധിപനാണ് നാരായണൻ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്. ആകയാൽ ഭഗവാൻ നാരായണന്റെ നാമരൂപ ഗുണ ലീലകളൊക്കെ ഭൗതിക ലോകത്തിന്റെ അധികാര പരിധിക്ക് അതീതമാണ്. അപ്പൊ നാരായണനും ഏതില് അതീതമാണ്? മഹത്തത്വത്തില് അതിന്റെ അതീതനാണ്. പക്ഷെ സൃഷ്ടിക്കുന്ന അദ്ദേഹം തന്നെയാണ്, പക്ഷെ അദ്ദേഹം അതിന് അതീതനാണ്.
അപ്പൊ നാമരൂപ ഗുണലീലകളും എല്ലാം ഏതിന് അതീതമാണ്? ഭൗതിക ലോകത്തിന് അതീതമായിട്ടാണ് വരുന്നത്. ദ്രവ്യത്തെയും ആത്മാവിനെയും വിവേചിക്കുന്ന പ്രായോഗിക പരിജ്ഞാനം ദർശനങ്ങളുടെ പ്രകൽപ്പനങ്ങളാലോ നിയാമകമായി പ്രപഞ്ചത്തിൽ ഏതെങ്കിലും ഒരു ഗ്രഹത്തിലോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് അപ്പുറത്തോ എത്തിച്ചേരാൻ നിഗൂഢമായ യോഗശക്തികൾ അഭ്യസിക്കുന്നതിലൂടെയോ മതാധിഷ്ഠിതമായ കർത്തവ്യ നിർവഹണത്തിലൂടെയോ ഒരുവന് പരമമായ പരിപൂർണ അവസ്ഥ പ്രാപ്തമാക്കണമെങ്കിൽ അവൻ നിരന്തരം നാരായണ സ്മൃതി ഉള്ളവനായിരിക്കണം. അപ്പൊ നേരത്തെ നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതൊക്കെ നമുക്ക് പ്രായോഗികമായിട്ട് ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമുക്ക് നാരായണ സ്മൃതി ഉണ്ടായിരിക്കണം. അപ്പൊ മറ്റു ഗ്രഹങ്ങളിൽ പോകണമെങ്കിലോ പ്രപഞ്ചത്തിന് അപ്പുറത്ത് പോകാനായിട്ട് നിഗൂഢ യോഗശക്തികൾ, ഷഡ് ശക്തികൾ അല്ലെ, ഇതാ നമ്മൾ പറഞ്ഞ സിദ്ധികൾ അല്ലെ, ഷഡ് സിദ്ധികൾ അഷ്ടസിദ്ധികൾ ഉപയോഗിക്കുന്നതിലൂടെയോ എട്ടെണ്ണം അഷ്ടസിദ്ധികൾ ഉപയോഗിക്കുന്നതിലൂടെയോ നമുക്ക് ചന്ദ്രനെ തൊടാം എന്നൊക്കെ, വലുതാകാം ചെറുതാകാം അല്ലെ. അപ്പൊ അതൊക്കെ നമുക്ക് സാധിക്കുന്നത് പിന്നെ ഏതാണ്? ആകാശത്ത് ഇങ്ങനെ ഒഴുകി നടക്കാം അല്ലെ. അങ്ങനെയൊക്കെ സാധിക്കുന്നത് ഏതാ? ഈ അഷ്ടസിദ്ധികൾ കാരണമാണ്. അതൊക്കെ എന്നാലും ഏതാണ്? അതേപോലെ മതപരമായിട്ട് ഇപ്പൊ വൈഷ്ണവർക്ക് ചെയ്യേണ്ട കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്? അതൊക്കെ ചെയ്യുമ്പോൾ അത് പൂർണ്ണ അവസ്ഥയിൽ എത്തണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ സ്മൃതി ഉണ്ടായിരിക്കണം. നമ്മളിപ്പോ എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും ഭഗവാനെ എന്ന് വിളിച്ചാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതേപോലെ നമ്മൾ അങ്ങനെ ചെയ്താല് നമുക്ക് എന്തുണ്ടായിരിക്കും? അതിനൊരു ഫലം ഉണ്ടായിരിക്കും. പൂർണ്ണത കൈവരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിൽ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ധർമ്മശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിട്ടുള്ള നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുസരിച്ച് എല്ലാ ജ്ഞാനികളുടെയും യോഗികളുടെയും കർമ്മികളുടെയും അതീന്ദ്രിയ കർമ്മങ്ങൾക്ക് പൂർത്തീകരണം നൽകാൻ കഴിവുള്ള സിദ്ധഭക്തന്മാരുടെ സംസർഗത്താൽ മാത്രമേ ഇത് സാധിക്കൂ. അപ്പൊ നമുക്ക് എപ്പോഴും നാരായണ സ്മൃതി വേണമെങ്കിൽ എപ്പോഴും നമ്മൾ ആരുടെ കൂടെ ആയിരിക്കണം? ശുദ്ധ ഭക്തരുടെ കൂടെ ആയിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അവർക്ക് മാത്രമേ ജ്ഞാനികളുടെയും യോഗികളുടെയും കർമ്മികളുടെയും അതീന്ദ്രിയ കർമ്മങ്ങൾക്ക് പൂർത്തീകരണം നൽകാൻ ആർക്കാണ് സാധിക്കുന്നത്? ശുദ്ധ ഭക്തന്മാരുടെ സംസർഗത്താണ് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ശുദ്ധ ഭക്തരുമായിട്ട് സംഘത്തിലായിരിക്കണം. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ നിമിഷ്ടമായതിനു ശേഷം മാത്രം ആത്മീയ പരിപൂർണത കൈവരിച്ച നിരവധി ചരിത്ര ദൃഷ്ടാന്തങ്ങളുണ്ട്. അപ്പൊ സനകാദികൾ ഇവിടെ അവരാണ് പ്രധാനപ്പെട്ട ഉദാഹരണം അല്ലെ. അവര് ബ്രഹ്മവാദികളായിരുന്നു. ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിച്ച് ഭഗവാനെ വൈകുണ്ഠത്തിൽ പോയി കണ്ടപ്പോഴാണ് അവർ അമ്പരന്ന് പോയത്. ഇത്രയും നല്ല സുന്ദരനും അല്ലെ, നല്ല പെരുമാറ്റവും അല്ലെ, ആരെയാണ് സ്വന്തം ഭക്തന്മാരെ പോലെ അവരോട് സൈഡ് പിടിക്കാതെ ആർക്കാണ് സൈഡ് പിടിച്ചത്? ഈ സനകാദികളുടെ കൂടെയാണ് നിന്നതല്ലേ. അപ്പം ബ്രാഹ്മണരെ എല്ലാം വളരെ പുകഴ്ത്തുകയും ചെയ്ത് പറഞ്ഞ് ബ്രാഹ്മണരാണ് എനിക്ക് ബ്രാഹ്മണരിലൂടെയാണ് എനിക്ക് ഭക്തിയുടെ സേവനം ഒക്കെ കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞു. അവരുള്ളത് കൊണ്ടാണ് എല്ലാം ശരിയായി നടക്കുന്നത്, എല്ലാ ഉപദേശങ്ങളും വേണ്ട പോലെ കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ അവർ ഒരുപാട് പുകഴ്ത്തുകയുണ്ട്. അതാണ് നമ്മൾ പഠിക്കുന്നത്. ഭഗവാൻ യഥാഗോ ബ്രാഹ്മണ ഹിതായച്ച അല്ലെ. അപ്പൊ ഗോക്കളും ബ്രാഹ്മണരും അപ്പൊ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഈ സനകാദികൾ വിഖ്യാതരായ 9 യോഗീന്ദ്രന്മാരും അപ്രകാരം പരിപൂർണത പ്രാപ്തമാക്കിയവരാണ്. ഭഗവാനെ കണ്ടിട്ട് അല്ലെങ്കിൽ ഭഗവാനുമായിട്ടുള്ള സംസർഗത്താല് ഭഗവാന്റെ ഭക്തരായിട്ട് മാറിയവരാണ്. ഭഗവത് ഭക്തരിൽ ആരും തന്നെ ഭക്തിയുടെ മാർഗത്തിൽ നിന്നും ജ്ഞാനികളും യോഗികളും സ്വീകരിച്ച മറ്റു മാർഗങ്ങളിലേക്ക് ഒരിക്കലും വ്യതിചലിച്ചിട്ടില്ല. അപ്പൊ മറ്റു മാർഗങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരത്തേ ഉള്ളൂ അല്ല. ഇപ്പൊ നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിൽ പഠിക്കുന്നുണ്ട്, മായാവാദികളെല്ലാം ചൈതന്യ മഹാപ്രഭു ഏതിലോട്ട് മാറ്റി? വിഷ്ണു ഭക്തരാക്കി മാറ്റിയല്ലേ. അപ്പം 10,000-കണക്കിന് ആളുകളാണ് ഒരുമിച്ച് വിഷ്ണു ഭക്തരായിട്ട് മാറിയത് എന്ന് നമ്മൾ അതില് പഠിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ മറ്റു വിഭാഗങ്ങളിൽ നിന്ന് എല്ലാവരും വൈഷ്ണവ മതത്തിലേക്ക് വരും. ഒരിക്കൽ വൈഷ്ണവ മതത്തിലേക്ക് വന്നവരെന്ത് ചെയ്യുന്നില്ല? പിന്നെ തിരിച്ച് വേറെ മാർഗങ്ങളിലേക്ക് പോകുന്നില്ല എന്നാണ്. ഏവരും അവരുടെ ക്ലിപ്തമായ കർമ്മങ്ങളിൽ പരമമായ പരിപൂർണത പ്രാപ്തമാക്കുന്നത് ഉത്സുകരാണ്. അപ്പൊ എല്ലാവരും അവരവർക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ ക്ലിപ്തം എന്ന് വെച്ചാൽ നിശ്ചിതമായിട്ടുള്ള അതാണ് നമ്മൾ നിർദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങളിൽ പരമമായ പരിപൂർണത എന്ന് വെച്ചാൽ ഏറ്റവും ഉന്നതമായ ഉത്തമമായ
പരിപൂർണത പ്രാപ്തമാക്കാൻ താല്പര്യമുള്ളവരാണ് വൈഷ്ണവർ. ആ പരിപൂർണത നാരായണ സ്മൃതിയാണെന്നും അതിനായി ഏവരും തങ്ങളുടെ കഴിവിന്റെ പരമാവധി യത്നിക്കണമെന്നും ഇതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അന്യത ജീവിതത്തിന്റെ ഓരോ പടവിലും പരമദിവ്യോത്തമ പുരുഷനെ സ്മരിക്കാനുള്ള കഴിവുണ്ടാകാത്ത വിധം ജീവിതത്തെ ഉണ്ടാകത്തക്ക വിധം എന്ത് ചെയ്യണം, ജീവിതത്തെ വാർത്തെടുക്കണം. എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് എപ്പോഴും സ്മരിക്കാനായിട്ട് ആയിരിക്കണം നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അല്ലെ. അങ്ങനെ അതിനെ മാറ്റിയെടുക്കണം. ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിലും ഭഗവാനെ സ്മരിക്കുന്ന തരത്തില് നമ്മുടെ ജീവിതത്തെ എന്ത് ചെയ്യണം, മാറ്റിയെടുക്കണം. അങ്ങനെ നമുക്ക് ഭഗവാനെ സ്മരിക്കാനും അന്ത്യകാലത്ത് നമുക്ക് ഭഗവാന്റെ സ്മരണ ഉണ്ടാകാനും അത് ഇടയാക്കും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുദേവജ പതിതാന പാവനേഭ്യോ വൈഷ്ണവ